എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് റിവറ്റഡ് ജോയിൻറ്റിലെ ഒരു പ്രോബ്ലമാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പ്രോബ്ലം ഒന്ന് വായിച്ച് നോക്കാം. എ ഡബിൾ റിവറ്റഡ് ഡബിൾ കവർ ബട്ട് ജോയിൻറ്റ് ഈസ് യൂസ്ഡ് ടു കണക്ട് ടു പ്ലേറ്റ്സ് ഓഫ് 10 mm thick. Diameter of rivet used is 18 mm. Calculate the shear stress induced in the rivet section if the plate carry a load of 100 kN per pitch length. Okay. അപ്പോൾ നമുക്ക് എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? നമുക്ക് ഈ പ്രോബ്ലത്തിൽ കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? കാൽക്കുലേറ്റ് ഷിയർ സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ഇൻ ദി റിവറ്റ് സെക്ഷനാണ്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഷിയർ സ്ട്രെസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ തന്ന ക്വസ്റ്റിൻ്റെ ഫിഗർ ഒന്ന് വരച്ച് നോക്കാം. ഓക്കെ, എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? ഡബിൾ റിവറ്റഡ് അല്ലേ? നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഡബിൾ റിവറ്റഡ് ഡബിൾ കവറാണ്. ഓക്കെ, ഡബിൾ റിവറ്റഡ് ഡബിൾ കവർ ബട്ട് ജോയിൻ്റ് ആണ് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഫിഗർ വരയ്ക്കാം? നമുക്ക് ബട്ട് ജോയിൻ്റ് ഫിഗർ എങ്ങനെ നമ്മൾ വരയ്ക്കുക? നമ്മൾ ആദ്യം അല്ലേ 2 പ്ലേറ്റ് വരയ്ക്കണം അല്ലേ? നമുക്ക് ആദ്യം 2 പ്ലേറ്റ് വരയ്ക്കുക. അപ്പോൾ ബട്ട് ജോയിൻ്റ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ 2 പ്ലേറ്റ് നമ്മളിങ്ങനെ ചേർത്താണ് വയ്ക്കുക അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ കവർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് കവർ പ്ലേറ്റ് വരയ്ക്കാം അല്ലേ? കവർ പ്ലേറ്റ് എത്ര വരയ്ക്കണം? ഇവിടെ 2 കവർ പ്ലേറ്റ് ഉണ്ട് അല്ലേ? ഡബിൾ കവർ പ്ലേറ്റ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 2 കവർ പ്ലേറ്റ് വരയ്ക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ മുകളിലും താഴത്തും ഓരോ കവർ പ്ലേറ്റ് വീതം വരയ്ക്കുകയാണ്. ഓക്കെ, ഇനി എന്താ വരയ്ക്കാനുള്ളത് ചിത്രത്തിൽ? നമുക്ക് തന്നുള്ളതിൽ ഇനി വേറെ എന്താ നമ്മൾ എക്സ്ട്രാ വരയ്ക്കാനുള്ളത്? ഡബിൾ റിവറ്റഡ് ആണ് അല്ലേ? എന്താണ് ഡബിൾ റിവറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് 2 റോ ഓഫ് റിവറ്റ് ഉണ്ട് അല്ലേ? പ്ലേറ്റിൽ ഓരോ പ്ലേറ്റിലും 2 റോ ഓഫ് റിവറ്റുകൾ ഉണ്ട്. അതായത് ഇതൊരു പ്ലേറ്റ് ആണ്. ആ പ്ലേറ്റിൽ എന്താണ്? ഇവിടെ ഒരു റോ ഓഫ് റിവറ്റ് ബാക്കോട്ട് ഉണ്ട് അല്ലേ? ഇവിടെയും ഒരു റോ ഓഫ് റിവറ്റ് ഉണ്ട്. ഈ ഓരോ റിവറ്റിനും എന്തുണ്ടായിരിക്കും? അതിൻ്റെ ടെയിൽ പോർഷൻ ഉണ്ടായിരിക്കും അല്ലേ? ഈ ടെയിലിനെ നമ്മൾ റിവറ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ എന്താക്കി മാറ്റും? ആ ടെയിൽ ഭാഗത്തിനും കൂടി നമ്മൾ എന്താക്കി മാറ്റും? ഹെഡാക്കി മാറ്റും. അങ്ങനെ നമ്മൾ റിവറ്റിങ് കംപ്ലീറ്റ് ചെയ്യാം അല്ലേ? അപ്പോൾ അതേപോലെ എന്തുണ്ടായിരിക്കും? ഇവിടെയും അതേപോലെ 2 റിവറ്റ് നമ്മൾ വരയ്ക്കുക. ഓക്കെ, ഇവിടെ നമ്മൾ ഒരെണ്ണേ കാണിച്ചിട്ടുള്ളൂ, നമ്മൾ സൈഡ് വ്യൂ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ ഓരോ റിവറ്റിൻ്റെയും പുറകിൽ ആരുണ്ട്? കുറേ റിവറ്റുകളുണ്ട്. അങ്ങനെ ഇവിടെ 2 റോ ഓഫ് റിവറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ഡബിൾ റിവറ്റഡ് എന്ന് പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇത് ഡബിൾ റിവറ്റഡ് ഡബിൾ കവർ ബട്ട് ജോയിന്റ്. അപ്പോൾ ഈ നമ്മൾ തന്ന പ്രോബ്ലം എന്ത് ചെയ്തു? നമ്മൾ വരച്ചു. ഓക്കെ, ഇനി നമുക്ക് എന്തൊക്കെ ഇതിൽ തന്നിട്ടുണ്ട്? തന്ന കാര്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? അത് എടുത്ത് എഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഗിവൺ എന്ന് പറഞ്ഞിട്ട് എഴുതാം. ഗിവൺ എന്തൊക്കെ കാര്യങ്ങൾ തന്നിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ ഇവിടെ എഴുതാം. ഓക്കെ, ഫസ്റ്റ് എന്താ തന്നുള്ളത്? ഗിവൺ ദാറ്റ് ഡബിൾ റിവറ്റഡ് ആൻഡ് ഡബിൾ കവർ അല്ലേ? ഗിവൺ ദാറ്റ് എന്താണ്? ഡബിൾ റിവറ്റഡ് ആൻഡ് ഡബിൾ കവർ അല്ലേ? ഇത് തന്നതല്ലേ? സോ എന്താവും? സോ n ഈസ് ഈക്വൽ ടു എത്ര കിട്ടും നമുക്ക്? n എന്ന് പറഞ്ഞാൽ എന്താണ്? n എന്ന് പറഞ്ഞാൽ 2 ആണ്. ഈ n 2 എന്ന് കൊടുക്കാൻ കാരണം എന്താണ്? ഇവിടെ n ഈ ഡബിൾ റിവറ്റഡ് ഉള്ളതുകൊണ്ടാണോ അതോ ഡബിൾ കവർ ഉള്ളതുകൊണ്ടാണോ? ഡബിൾ റിവറ്റഡ് ഉള്ളതുകൊണ്ടാണ് എന്നിന് 2 കൊടുക്കുന്നത്. ഓക്കെ, ഡബിൾ റിവറ്റഡ് ഉള്ളതുകൊണ്ടാണ് എന്നിന് 2 കൊടുക്കുന്നത്. ഇപ്പോൾ സിംഗിൾ റിവറ്റഡ് ആണെങ്കിൽ എന്താണ്? എന്നിന് 1 ആണ്. മൾട്ടി റിവറ്റഡ് ആകുമ്പോൾ എന്താണ്? അത് വാല്യൂ മാറി മാറി വരും. ഓക്കെ, നമുക്ക് ഇത് എന്നിന് 2 ആണ്. ഓക്കെ, ഇനി അടുത്ത തിക്നെസ് ഓഫ് ദി പ്ലേറ്റ്. എന്താണ് തിക്നെസ് ഓഫ് ദി പ്ലേറ്റ് അല്ലേ? തിക്നെസ് ഓഫ് ദി പ്ലേറ്റ് തന്നിട്ടുണ്ട് അല്ലേ? യൂസ്ഡ് ടു കണക്ട് അല്ലേ? യൂസ്ഡ് ടു കണക്ട് 2 പ്ലേറ്റ്സ് ഓഫ് 10 mm തിക്ക് അല്ലേ? അപ്പോൾ നമുക്ക് 10 mm തിക്ക്. അപ്പോൾ നമുക്ക് എന്താണ് എന്ത് തന്നിട്ടുണ്ട്? പ്ലേറ്റിൻ്റെ തിക്നെസ് തന്നിട്ടുണ്ട്. എത്രയാണ് പ്ലേറ്റിൻ്റെ തിക്നെസ്? പ്ലേറ്റിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 10 ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാം? തിക്നെസ് ഓഫ് ദി പ്ലേറ്റ് അല്ലേ? തിക്നെസ് ഓഫ് ദി പ്ലേറ്റ്. തിക്നെസ് നമ്മൾ ഏത് ലെറ്റർ ഉപയോഗിച്ചാൽ കൊടുക്കുക? നമ്മൾ ടി ഈസ് ഈക്വൽ ടു എത്രയാണ്? തിക്നെസ് ഓഫ് ദി പ്ലേറ്റ് ടി ഈസ് ഈക്വൽ ടു എത്രയാണ്? 10 mm അല്ലേ? 10 mm. പിന്നെ വേറെന്താ തന്നുള്ളത്? ഡയമീറ്റർ ഓഫ് ദി റിവറ്റ് തന്നിട്ടുണ്ട് അല്ലേ? ഡയമീറ്റർ ഓഫ് ദി റിവറ്റ് യൂസ്ഡ് ഈസ് എത്രയാണ്? ഡയമീറ്റർ ഓഫ് ദി റിവറ്റ് യൂസ്ഡ് ഈസ് 18 mm. അപ്പോൾ അതും കൂടി നമുക്ക് കൊടുക്കാം. ഓക്കെ, ഡയമീറ്റർ ഓഫ് റിവറ്റ്. ഡയമീറ്റർ ഓഫ് റിവറ്റ് ഏത് ലെറ്റർ വെച്ച് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യാം? ഡി അല്ലേ? എത്രയാണ്? ഡി എത്രയാണ്? 18 mm. ഓക്കെ, വേറെന്താ തന്നുള്ളത്? ലോഡ് തന്നിട്ടുണ്ട് അല്ലേ? എന്താണ് ലോഡ്? എത്രയാണ് ലോഡ് എന്ന് പറഞ്ഞാൽ? 100 kN ആണ് അല്ലേ? അപ്പോൾ നമുക്കതും കൂടി കൊടുക്കാം. ലോഡ്
എന്താണ് പി എസ് അല്ലെ, പി എസ് എന്ന് കൊടുക്കുക. പി എസ് എന്ന് കൊടുക്കാൻ കാരണം എന്താണ്, ഇവിടെ ഷിയർ അല്ലെ, ഷിയർ ലോഡ് അല്ലെ, ഷിയർ സ്ട്രെസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എന്തായിരിക്കും, ഷിയർ ലോഡ് ആയിരിക്കും അല്ലെ. അപ്പം നമ്മൾ ആ ലോഡ് നമ്മൾ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് നമ്മൾ വരച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് വരച്ച് നോക്കാം. അപ്പം എങ്ങനെയായിരിക്കും ലോഡ് ആക്ട് ചെയ്യുന്നുണ്ടാവുക, ഈ പ്ലേറ്റിൽ എങ്ങോട്ട് ആക്ട് ചെയ്യും, ഈ പ്ലേറ്റിൽ ഇങ്ങോട്ട് ആക്ട് ചെയ്യും. അതേപോലെ ഈ രണ്ട് കവർ പ്ലേറ്റിൽ എങ്ങോട്ട് ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ഈ പി ആണെങ്കിൽ എന്തായിരിക്കും, ഇവിടെ എങ്ങനെയായിരിക്കും, ഇവിടെ P/2 ആയിരിക്കും. ഓക്കെ, P/2 ആയിരിക്കും, പകുതി ലോഡ് ഇങ്ങോട്ട് ആക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് ഓരോ ഈ ഭാഗത്തേക്കുള്ളത് എന്തായിട്ട് മാറും, സെയിം ആയിട്ട് മാറും. ഓക്കെ, അപ്പം അങ്ങനെയാണ് എന്ത് ചെയ്യുക, ഷിയർ സ്ട്രെസ് ഇവിടെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ലോഡ് തന്നിട്ടുണ്ട്. ലോഡ് എത്രയാണെന്നുള്ളത്, പി എസ് എത്രയാണെന്നുള്ളത്, പി എസ് എന്നുള്ളത് ഈക്വൽ ടു എത്രയാണ്, 100 കിലോ ന്യൂട്ടൺ ആണ് അല്ലേ, 100 കിലോ ന്യൂട്ടൺ ആണ്. ഈ 100 കിലോ ന്യൂട്ടൺ നമ്മൾ എങ്ങനെ ന്യൂട്ടണാക്കി മാറ്റുക, 100 ഇൻറ്റു 10⁻³ ന്യൂട്ടൺ ആണ് അല്ലേ, 100 ഇൻറ്റു 10⁻³ ന്യൂട്ടൺ ആണ്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്താൽ, നമുക്ക് തന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തെഴുതി. ഓക്കെ, ഇനി നമുക്ക് എന്താണ് കണ്ടുപിടിക്കാനുള്ളത്, നമ്മൾ കണ്ടുപിടിക്കാനുള്ളത് ഷിയർ സ്ട്രെസ് ആണ്. അപ്പോൾ ഷിയർ സ്ട്രെസ് ഇൻക്ലൂഡ് ആവുന്ന ഒരു ഇക്വേഷൻ നമുക്ക് അറിയണം. ഓക്കെ, ആ ഇക്വേഷൻ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് കണ്ടുപിടിക്കുക, നമ്മൾ ഷിയർ സ്ട്രെസ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, വി നോ ദാറ്റ് നമുക്ക് എന്താ അറിയാം, പി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഷിയർ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഷിയർ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 × π/4 d² σs × n. ഇത് ഏത് കേസിലാണ് വരുന്നത്, ദിസ് ഈസ് ഫോർ ഡബിൾ ഷിയർ. അതായത് ഡബിൾ ഷിയർ ആകുമ്പോഴാണ് ഈ ഇക്വേഷൻ വരിക. എന്തുകൊണ്ടാണ് ഡബിൾ ഷിയർ എന്ന് പറയാൻ കാരണം, ഇവിടെ ഡബിൾ കവർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. ഡബിൾ കവർ ഉപയോഗിക്കുമ്പോൾ എന്തായിരിക്കും, ഡബിൾ ഷിയറിംഗ് സംഭവിക്കും. അതായത് ഈ ഓരോ റിവറ്റിന്റെ കേസിൽ എന്താണ്, ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും, ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും, അതേപോലെ ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും, ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും. ഓരോ റിവറ്റിനും 2 ഷിയറിംഗ് നടക്കുന്നുണ്ട് അല്ലേ. ഇത് നമ്മൾ ഈ പ്ലേറ്റ് ഇങ്ങോട്ടും നമ്മൾ ഇവിടെ ഇങ്ങോട്ട് ഫോഴ്സും ഇവിടെ ഇങ്ങോട്ട് ഫോഴ്സ് ആകുമ്പോഴാണ് ഷിയറിംഗ് ഫോഴ്സ് അപ്ലൈ ആയി അല്ലേ. ഷിയറിംഗ് ഫോഴ്സ് അപ്ലൈ ആകുമ്പോൾ നമ്മൾ ബ്രേക്ക് ആകുമ്പോൾ എങ്ങനെയാണ്, റിവറ്റ് ബ്രേക്ക് ആകുമ്പോൾ എന്താണ്, ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും, അതേപോലെ ഇവിടെയും ഒരു ഷിയറിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഡബിൾ ഷിയർ ആണ് ഇവിടെ അല്ലേ. അപ്പോൾ ഡബിൾ ഷിയർ ആകുന്നതുകൊണ്ടാണ് എന്ത് സംഭവിച്ചത്, നമുക്ക് ഈ ഒരു 2 ഇവിടെ വന്നത്. ഓക്കെ, ഈ ഒരു 2 ഇക്വേഷനിൽ വരാൻ കാരണം. ആൻഡ് ദിസ് N4 എന്താണ്, ഡബിൾ റിവറ്റഡ്, അതായത് 2 റോ ഓഫ് റിവറ്റ് ഉപയോഗിക്കുന്നത് കാരണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇക്വേഷൻ നമ്മൾ ചൂസ് ചെയ്ത്. ഇനി തന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഈ ഇക്വേഷനിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ എന്തൊക്കെയാണ് പി എസ് എന്ന് പറഞ്ഞാൽ, എന്താണ് പി എസ് എന്ന് പറഞ്ഞാൽ 100 കിലോ ന്യൂട്ടൺ ആണ് അല്ലേ, അത് തന്നതാണ്. ഇനി എന്താ വേറെ എന്താണെന്നുള്ളത്, 2 × 2 അതേപോലെ എഴുതി, π/4 അതേപോലെ എഴുതി, എന്താണ് പിന്നെ d², ഡി എന്ന് പറഞ്ഞാൽ എന്താണ്, ഡി എന്ന് പറഞ്ഞാൽ 18 ആണ് അല്ലേ, 18² ഇൻറ്റു σs എന്ന് പറഞ്ഞാൽ എത്രയാണ് നമുക്കറിയില്ല, അറിയാത്ത ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇനി n എന്ന് പറഞ്ഞാൽ എന്താണ്, n എന്ന് പറഞ്ഞാൽ 2 ആണ്, ബിക്കോസ് എന്താണ്, അത് ഡബിൾ ഡെറിവേറ്റഡ് ആയതുകൊണ്ട് 2 ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇക്വേഷൻ സോൾവ് ചെയ്യാം. ഈ ഇക്വേഷൻ എങ്ങനെയാണ് സോൾവ് ചെയ്യുക, നമുക്ക് എന്താണ്, ഈ ഇവിടെ 2 ഉണ്ട്, ന്യൂമറേറ്ററിൽ ആരൊക്കെ ഉണ്ട്, ഇവിടെയും 2 ഉണ്ട്, ഇവിടെയും 2 ഉണ്ട്. സോ 2 × 2 4 ആയി, അത് ഡിനോമിനേറ്ററിലെ 4 ക്യാൻസൽ ആവും. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള വാല്യൂസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, σs ഈക്വൽ ടു എത്ര കിട്ടും, 100 × 10⁻³ ഡിവൈഡഡ് ബൈ π × 18². ഓക്കെ, അപ്പം നമുക്കിത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എത്രയാണ്, 98.24 Nm/mm². ഓക്കെ, എന്തുകൊണ്ടാണ് Nm/mm² വന്നത്, ഇവിടെ തന്നുള്ള ലോഡ് ന്യൂട്ടണിലാണ്, എല്ലാ വാല്യൂസും എന്താണ്, എല്ലാ നമ്മൾ തിക്നെസ്സും ഡയമീറ്ററും ഒക്കെ എന്തിലാണ്, MM-ലാണ്. ഓക്കെ, സോ ദ യൂണിറ്റ് ഈസ് Nm/mm². ഓക്കെ, നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ യൂണിറ്റ് എന്തായാലും എഴുതണം, യൂണിറ്റ് എഴുതുന്നതിന് മാർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോബ്ലം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രോബ്ലത്തിൽ ചെയ്തത് എന്താണ്, നമ്മൾ ഷിയർ സ്ട്രെസ് ആണ് കണ്ടുപിടിച്ചത്. വി ഹാവ് ഗിവൺ എന്താണ്, നമുക്ക് ലോഡ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. താങ്ക് യു.